മാത്രം നോക്കി ഞാൻ മാത്രം അവിടെ ഒന്നുമില്ലാണ് വേറെ കിടക്കി കഴിഞ്ഞ ഞായറാഴ്ച കൃത്യമായി പറഞ്ഞാൽ ജൂൺ 18-നായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള അസ്ലാം ആലിയുടെ കല്യാണം. എന്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്കറിയാം എന്റെ വളരെ അടുത്തൊരു സുഹൃത്താണ്. ഞാൻ അടക്കം പല സോഷ്യൽ മീഡിയയിലുള്ള ആളുകളും ആ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ അധികം ഒന്നും കല്യാണത്തിന് പോകാത്തൊരു വ്യക്തിയാണ്. കാരണം എനിക്ക് എന്റേതായ തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. ഒരു കല്യാണത്തിന് ഞാൻ പോകുന്നുണ്ടെങ്കിൽ അത്രയും അടുത്ത ബന്ധങ്ങൾക്ക് മാത്രമേ ഞാൻ പോകാറുള്ളൂ. അസ്ലയും ഞാനും തമ്മിലുള്ള ബന്ധം അത്രക്കും ദൃഢമായതുകൊണ്ടാണ് എന്റെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കോഴിക്കോടുള്ള ഞാൻ ഒരു ദിവസം എനിക്കെടുത്തി തൃശ്ശൂർ വരെ പോയ കല്യാണത്തിന് പങ്കെടുത്തത്. നമ്മുടെ വിഷയം അതല്ല, അസ്ലയെ കുറിച്ച് അറിയുന്നവർക്കറിയാം. ഈ സെക്സ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തൊരു പെൺകുട്ടിയാണ് ഈ അസ്ലാം അറിയ അല്ലെ. അത് കാരണമായി നമ്മുടെ ഇത് ലൈംഗിക ദാരിദ്ര്യം പിടിച്ച നാട്ടുകാരായതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് അല്ലെ. നമ്മൾ 2-3 വട്ടം മുമ്പ് ഇതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തതാണ്. പക്ഷെ ഇപ്പോഴത്തെ നാട്ടുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയാം, ഈ പെൺകുട്ടി കെട്ടിയ ചെറുക്കനാണ്. അത്യാവശ്യം ലൈൻ നിൽക്കുന്ന ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഒബ്വിയസ്ലി ഈ പെൺകുട്ടിയുടെ കല്യാണ വീഡിയോസും മറ്റും ഓൺലൈൻ മീഡിയസിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ കമന്റ് ബോക്സ് നോക്കിയ സമയത്ത് എന്റെ അമ്മ എന്തൊക്കെ തോന്നിയാണ് ഈ പെൺകുട്ടിയുടെ ചെക്കനെ കുറിച്ച് ആൾക്കാർ പറഞ്ഞു വെച്ചേക്കുന്നത്. മക്കളെ ഓക്കെ ശരിയാണ്, സോഷ്യൽ മീഡിയ ആണ്, കമന്റ് ബോക്സ് ആണ്, നല്ല കമന്റുകളും മോശം കമന്റുകളും ഒക്കെ വരും, അതൊക്കെ സമ്മതിച്ച് ഒരു പരിധി ഇടാതൊക്കെ ഓക്കെ. പക്ഷെ പരിധി വിട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? പ്രത്യേകിച്ച് അതൊരു സൈബർ അറ്റാക്കിലേക്കും കൂടി മാറുന്ന സമയത്ത് തീർച്ചയായും നമ്മൾ അവിടെ പ്രതികരിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇത് ഒന്നോ രണ്ടോ വ്യക്തികളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല, ഒരു കുടുംബത്തെ തന്നെ ബാധിക്കുന്ന വലിയൊരു ടോപ്പിക്കാണിത്. അപ്പൊ ഈ സമയത്ത് ഈ വിഷയം അഡ്രസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ അസ്ലാം അറിയും ചെക്കനും കല്യാണ ദിവസം ഫുഡ് കഴിക്കുന്ന സമയത്ത് ഈ അസ്ലയുടെ മറ്റൊരു ഫ്രണ്ട് ആയിട്ടുള്ള പേര് നിങ്ങൾക്ക് അറിയാൻ മതിയാവും, ജാസ്മിൻ ജാഫർ. ആളും ഒരു യൂട്യൂബർ ആണ്. അപ്പൊ ഈ ആളെന്താക്കി ഈ അസ്ലയുടെ ചെക്കനായിട്ടുള്ള അംജുവിന്റെ ഈ ഷോൾഡറിൽ പിടിച്ചോണ്ട് അംജുവിന്റെ മുഖത്ത് നോക്കി എന്തോ സംസാരിച്ച് അതിന്റെ ക്ലിപ്പ് ഞാൻ ഇങ്ങ് കാണിച്ചു. ഇതാണ് വീഡിയോ. പക്ഷെ ഇതിന്റെ കമന്റ് ബോക്സ് എന്റെ അമ്മ എന്തൊക്കെയാണ് ആൾക്കാർ പറഞ്ഞു കൂട്ടുന്നത്. അസ്ലയുടെ ചെക്കന്റെ കണ്ണ് ഫുള്ളും ജാസ്മിന്റെ മുഖത്താണല്ലോ, അവളുടെ കൈ അവന്റെ കൈയിന്മേലാണല്ലോ. കറക്റ്റ് അവനിപ്പോ വിചാരിക്കുന്നുണ്ടാവും ഈ ജാസ്മിൻ എന്താ നേരത്തെ കാണാതിരുന്നത് എന്നായിരിക്കും. അഞ്ചുക്ക് അയാൾ എന്താ അവളെ വായിലേക്ക് നോക്കിയിരിക്കുന്നത്. ഇതാണ് കമന്റ് ബോക്സ്. പിന്നെ ഈ ചെക്കനെയും ജാസ്മിനെയും വെച്ച് അവിഹിതകഥ വരെ മെനഞ്ഞെടുത്ത ടീംസ് ഉണ്ട്. അതൊന്നും ഞാനിവിടെ വായിക്കുന്നില്ല. ശരിയാണ്, ഒന്നോ രണ്ടോ കമന്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ നമുക്ക് പോട്ടെന്ന് വെക്കാം. പക്ഷെ ഒരു കമന്റ് ബോക്സിലെ മെജോറിറ്റി ഓഫ് കമന്റ് കൂടി ഇത്തരത്തിലാകുന്ന സമയത്ത് ഇറ്റ്സ് വെരി ഡേഞ്ചറസ് അല്ലെ. ഇതൊക്കെ കണ്ട സമയത്ത് ഞാൻ ആലോചിച്ചു പോയ കാര്യമല്ല, ഒരാണും പെണ്ണും സംസാരിക്കുന്ന സമയത്ത് അതിനാളുകൾ കാണുന്ന ഒരു മെന്റാലിറ്റിയാണ് അല്ലെ. ഈ കമന്റ് ഇടുന്നവന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു കല്യാണ വീട്ടിൽ കല്യാണ ചെക്കൻ കല്യാണ പെണ്ണിനോടല്ലാണ്ട് വേറെ ആരോടും സംസാരിക്കാൻ പാടില്ല, വേറൊരു പെണ്ണിനും മുഖത്ത് നോക്കാൻ പാടില്ല അല്ലെ, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ആ രീതിയിലാണ് നിങ്ങളെ സംസാരം കണ്ടാ തോന്നുന്നത്. എന്തോന്നടി ഇതൊക്കെ. എന്തായാലും ഈ കമന്റുകൾ വല്ലാണ്ടെങ്കിൽ വൾഗറായ സമയത്ത് ഈ പെൺകുട്ടി തന്നെ ഇതിനെതിരെ ശക്തമായി സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ എന്തായാലും മാന്ന് കണ്ടുനോക്കാം. ഒരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ കണ്ടു, ഒരു ചാനലിന്റെ വീഡിയോയിലെ കമന്റിൽ ഞാൻ ഇങ്ങനെ കണ്ടു. എന്തായാലും അപ്പം സംഭവം വീഡിയോയ്ക്കകത്ത് എന്താന്ന് വെച്ചാൽ അംജുക്കായി ഹിലയും ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോകാൻ നേരത്ത് അംജുക്കാക്ക് മേക്കപ്പ് ചെയ്ത് മീൻസ് കല്യാണത്തിന് മേക്കപ്പ് ടച്ചപ്പ് ചെയ്ത് കൊടുത്തത് ഞാനാണ്. ഹിലയ്ക്ക് നിക്കാഹിനും അതുപോലെ തന്നെ നമ്മളൊരു ബാച്ചിലർ പാർട്ടി, ഒരു ബ്രൈഡ് ടു ബി എന്നൊക്കെ പറയാം, അങ്ങനെ ഒരു സാധനവും നമ്മൾ നടത്തിയായിരുന്നു. അപ്പം ഇതിന് ഹിലയ്ക്ക് രണ്ടെണ്ണത്തിന് മേക്കപ്പ് ചെയ്ത് കൊടുത്തത് ഞാനാണ്. അപ്പോൾ ഹില എൻ്റെ അടുത്ത് ഇവർ ഹില ഒരുങ്ങി കഴിഞ്ഞിട്ട് അംജുക്കായും വിളിച്ചോണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു ജാസ്മിനെ അംജുക്കാക്ക് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്ക്, ഇത്ര നേരം നിൽക്കണ്ടല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്തു മേക്കപ്പ്, മീൻസ് ഇച്ചിരി ഫൗണ്ടേഷനൊക്കെ ഇട്ട് കൊടുത്ത് പുള്ളി ഒന്ന് ചുണ്ടനാക്കി എടുത്തു. അപ്പോൾ അംജുക്ക ഫുഡ് കഴിക്കായിരുന്നു. അപ്പം എന്നെ കണ്ടപ്പോൾ അംജുക്ക എൻ്റെ ഇങ്ങനെയാണ്, ഇപ്പം അംജുക്കാടെ ഇത് കൈ, ഇപ്പം എൻ്റെ കൈ. അപ്പം അംജുക്കാറിൻ്റെ മോളെ നിന്റെ മേക്കപ്പ് ഉള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പം പുള്ളി എന്നെ കാണുന്നതും ഞാൻ പുള്ളിയെ കാണുന്നതും എനിക്ക്, അപ്പം ഞങ്ങൾ അങ്ങനെ ഒരു രീതിയിലേ കാണുന്നുള്ളൂ. അപ്പം ഈ വിഷം പിടിച്ച മനസ്സുകൊണ്ട് എന്ത് കണ്ടാലും വിഷമായിരിക്കും. അതാണ് ഇവര് തമ്മിൽ മേക്കപ്പിന് എന്തൊരു ടോക്ക് വന്നതാണ്, അതിനെ മറ്റൊരു തരത്തിൽ വളച്ചൊടിച്ച് ചെക്കനെ വായനോട്ടക്കാരനാക്കി അവിഹിത കഥ മെനഞ്ഞെടുത്ത് എന്തോന്നടേ. എന്തായാലും ഈ കണ്ടിട്ടവന്മാർക്ക് ഈ പെൺകുട്ടി തന്നെ നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ല മുട്ട രീതിയിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരാം കൂടി കണ്ടോക്കാം. പിന്നെ വേറെ കുറെ എന്തുവാ ജാസ്മിന് എന്തുവാ ബാക്കിയൊക്കെ ഹറാമാണ്, അന്യ പുരുഷന്മാരിൽ തൊട്ട് സ്പർശിച്ച് പിടിച്ചു നിൽക്കുന്നതിൽ പ്രശ്നമില്ല. പിന്നെന്തുവാ അംജുവിന്റെ കണ്ണ് ജാസ്മിന്റെ മുകളിൽ, അംജുവിന്റെ കണ്ണ് ജാസ്മിന്റെ മുഖത്ത്, അംജു ജാസ്മിൻ തമ്മിൽ നിനക്കൊക്കെ പ്രാന്താണോ? എല്ലാരെയല്ല ഞാൻ പറഞ്ഞത്, ഈ കമന്റ്സ് ഇടുന്ന ഫ്രസ്ട്രേഷൻ പിടിച്ച കുറെ നാറികളോടാണ് ചോദിക്കുന്നത്. എനിക്ക്
എനിക്കിത് കണ്ടിട്ട് ഇനി ഇപ്പൊ ഇത് ഈ വീഡിയോ വരുമ്പോൾ ചിലപ്പോ എനിക്കിതിന് നല്ല നെഗറ്റീവ് വരുമായിരിക്കും. പക്ഷെ ഇത് കണ്ട് നിൽക്കുന്ന ഒരാൾക്കൊരു പരിധി കാണും. ഓൾറെഡി മിക്കുള്ളവർക്കും അറിയാവുന്നതാണ് എന്റെ കല്യാണം ഉറപ്പിച്ചതാണ് ഞാനും മുന്നക്കായി തമ്മിൽ റിലേഷൻ ആണെന്ന് ഞാൻ പബ്ലിക്കായിട്ട് അത് പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയിപ്പോ എനിക്ക് റിലേഷൻ ഇല്ല, എന്റെ കല്യാണം ഉറപ്പിച്ചിട്ടില്ല, എന്നാലും ഒരു പെങ്കൊച്ചിന്റെയും ചെറുക്കന്റെയും കല്യാണത്തിന് അവർ രണ്ടുപേരും ഇരിക്കുന്നതിനകത്ത് ഒരു പെണ്ണിന്റെ കൈ പിടിച്ചൊന്ന് ഇങ്ങനെ പിടിച്ചൊന്ന് സംസാരിച്ചെന്ന് പറഞ്ഞാൽ അവര് തമ്മിൽ അവിഹിതം. ഓ ഹില ഇല്ലെങ്കിൽ ജാസിന് മതി. ഊഫ്, മെന്റാലിറ്റി കിടില. എനിക്ക് ഒന്നും പറയാം, എനിക്ക് കണ്ടിട്ട് പൊട്ടി. എനിക്ക് അത് ഇന്ന് രാവിലെ കണ്ടിട്ട് എനിക്ക് ഒന്നിനൊന്നിന അല്ലെങ്കിൽ വിവരമുള്ള അതിന്റെ റിപ്ലൈ കമന്റ് ശരിയാ എനിക്കും തോന്നി, ആ ശരിയാ, ആ എനിക്കും തോന്നി, ആ നമുക്കിനി എന്തോ നാടെ എടേ ഒരു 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 മര്യാദ ഇല്ലയോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അല്ലെങ്കിൽ ഒരു വിവരമുള്ളവനെങ്കിലും കാണണ്ടേ? നിങ്ങൾക്ക് എന്തോന്നാ ഈ ഇരുന്ന് പറയുന്നേ? നിങ്ങൾക്കൊന്നും എന്തോ പോലെ ഒരു ബ്രദർ എങ്ങനെ അല്ലെങ്കിൽ ഒരു സിസ്റ്റർ എങ്ങനെ പോട്ടെ, ഒരു ഫ്രണ്ട്സ് എങ്ങനെ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയായിരിക്കും, ചിന്തിച്ചുകൂടെ നിങ്ങൾക്ക്? അല്ലെ കല്യാണം കഴിച്ച് നിൽക്കുന്ന ഒരു രണ്ട് കപ്പിൾസ് അല്ലെ അത് കാണുന്ന അവരുടെ മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയേ, അത് കാണുന്ന ഹീലയ്ക്ക് എന്തോരം വിഷമം ഉണ്ടാവും, അല്ലെങ്കിൽ അഞ്ചുവിന് എന്തോരം വിഷമം ഉണ്ടാവും. അതാണ് വല്ലാത്തൊരു ടീം സിസ്റ്റം. എന്തായാലും എനിക്ക് പ്രത്യേകിച്ച് ഇതിലൊന്നും പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. പറയാനുള്ളത് ഈ പെൺകുട്ടിനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ആലോചിക്കണം അതല്ല, ഞാനും ഈ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഈ ജാസ്മിൻ ജാഫറും ഗ്ലാമികങ്ങനോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പരസ്പരം കൈയൊക്കെ കൊടുത്തിട്ടായിരുന്നു കുറച്ചേരം സംസാരിച്ചത്. ആകെ അതിന്റെ ഫൂട്ടേജ് ഒന്നും വരാത്ത, ചിലപ്പോൾ അതും വെച്ച് ആൾക്കാർ അഭിഹിതകത മെനഞ്ഞുണ്ടാക്കിയാണ്. പ്രത്യേകിച്ച് എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അവരും കല്യാണം കഴിഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും കൂടി പിടിച്ച് കാമുകനും കാമുകി ആക്കിയിട്ടുണ്ടാകും, ഉറപ്പാണ്. പിന്നെ എന്നെ കുറിച്ച് തോന്നിയ ദിവസം പറഞ്ഞാണെങ്കിൽ തിരിച്ചു നല്ലോണം പറയാൻ എനിക്കറിയാം. അപ്പൊ അതാണ് ആളുകളുടെ ഒരു അവസ്ഥ. ആളുകളൊരു മെന്റാലിറ്റി നോക്കി, എന്തോ 20 വർഷം മുന്നുള്ള മെന്റാലിറ്റി വെച്ചാണ് ആൾക്കാർ പോയി ചിന്തിക്കുന്നത്. അന്നൊക്കെ അങ്ങനെയാണല്ലോ, ഒരാണും പെണ്ണാട് വഴങ്ങുകയാണെങ്കിൽ ഒന്നെങ്കിൽ അവർ തമ്മിൽ അവിഹിതമായിരിക്കും, അല്ലെങ്കിൽ അവർ തമ്മിൽ പ്രണയമായിരിക്കും. അല്ല, ഇപ്പൊ അങ്ങനെയാണ് ആളുകളുടെ ജീവിത രീതികൾ മാറി, ആളുകൾ കുറച്ചുകൂടി ഇന്ററാക്റ്റീവ് ആയി, ബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കാൻ തുടങ്ങി. അല്ലേ, ഇപ്പൊ ഒരു സുഹൃത്തുക്കളെ പോലെ എല്ലാവരും ഒരുമിച്ച് ഇട വഴക്കാൻ തുടങ്ങി. അല്ലേ, ഇതൊന്നും ഈ കമന്റ് ഇടുന്നവന്മാർ അറിയുന്നില്ലാവോ? എനിക്ക് തോന്നുന്നത് ഈ കമന്റ് ഇടുന്നവന്മാർ ഒന്നുകിൽ കാലം മാറിയത് അറിയാത്ത ടീംസ് ആയിരിക്കും, അതല്ലെങ്കിൽ പുറലോകമായിട്ട് ഒരു ബന്ധു ഇല്ലാണ്ട് താമസിക്കുന്ന ടീമായിരിക്കും. ഈ സ്വന്തങ്ങളുടെയും ബന്ധങ്ങളുടെയും വില എന്താണെന്ന് അറിയാത്ത ടീംസ് അവരാണ് ഇമാതിരി കമന്റുകൾ ഇട്ട് ഇങ്ങനെ നടക്കുന്നത്. അതല്ലാണ്ട് കുറച്ചെങ്കിലും മനുഷ്യബന്ധങ്ങളുടെ മൂലം അറിയാവുന്ന ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇടുന്നുള്ള എനിക്ക് തോന്നുന്നില്ല. ഇത് വല്ലാതൊരു ഫ്രസ്ട്രേഷൻ കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ കമന്റുകളാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിന് മെജോറിറ്റി ഓഫ് കമന്റുകളും ഇങ്ങനെ ആകുന്ന സമയത്ത് അത് ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചതാണ്. അല്ലെ, രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ പെൺകുട്ടിയുടെ കല്യാണമാണ്. ഒബ്വിയസ്ലി ഈ പെൺകുട്ടി കെട്ടാൻ പോകുന്ന ചെക്കന് വീട്ടുകാരും ഈ വീഡിയോ കാണില്ലേ, അവര് കുടുംബക്കാരും ഈ വീഡിയോ കാണും. സ്വാഭാവികമായിട്ടും അവരിലുള്ള എല്ലാവരും പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ആൾക്കാരായിക്കൊള്ളണമെന്നില്ല, ഇതേമാതിരി ജഡ്ജ്മെന്റലായി ചിന്തിക്കുന്ന ഒന്ന് രണ്ട് ടീംസ് ഉണ്ടാവും. അവർ ഈ പറഞ്ഞ ചെക്കനെ വിളിച്ച് പറയില്ല, നിന്റെ പെണ്ണിനെ കുറിച്ച് മോശമായിട്ടുള്ള പലതും കേൾക്കുന്നുണ്ട് പറയുന്നുണ്ട് എന്നൊക്കെ. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ആ ചെക്കൻ എന്ത് വിചാരിക്കും ഈ പെണ്ണിനെ കുറിച്ചിട്ട്? അതെങ്കിലും നിങ്ങൾ ചിന്തിക്കണ്ടേ? ഒരു കുടുംബം കളിക്കാൻ അത് ധാരാളമാണ്. ഇനി അതൊന്നും വേണ്ട, ഇവിടെ കെട്ടാൻ പോകുന്ന ചെക്കനോട് ഇവരിതൊന്നും വിളിച്ച് പറഞ്ഞില്ല എന്ന് തന്നെ വെക്കാം. നാളെ ഈ പെൺകുട്ടി കയറി നാളെ ഈ പെൺകുട്ടി കയറി ചെല്ലാൻ പോകുന്ന ആ കുടുംബത്തിലേക്കാണ്. അവർ ഈ ഇൻസിഡന്റ് മനസ്സിൽ വെച്ച് പെരുമാറില്ലേ പെൺകുട്ടിയോട്? അപ്പൊ ഈ പെൺകുട്ടി അത് എത്രത്തോളം സഫർ ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ മാറും? നിങ്ങൾ അതെങ്കിലും ഒന്ന് ചിന്തിക്കണം. നിങ്ങൾക്ക് ഇവിടെ പറയാം കമന്റ് അല്ലേ അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്നൊക്കെ, ഒരിക്കലുമല്ല. അത് രണ്ട് കുടുംബത്തെ ബാധിക്കുന്ന വലിയൊരു വിഷയം തന്നെയാണ്, അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. കാരണം നാളെ ഒരു പെൺകുട്ടിയെ കുറിച്ചും ആരും ഇങ്ങനെ കമന്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകാൻ പാടില്ല. വളരെ മോശമാണ് കേട്ടതൊക്കെ, സോ സാഡ്. ഇത് അത്യാവശ്യം ഈ പെൺകുട്ടി ഗഡ്സുള്ള പെണ്ണായതുകൊണ്ട് പ്രശ്നമില്ല, സാധാരണ ഒരു പെൺകുട്ടി ആയിരുന്നെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇവിടെ സംഭവിച്ചേനെ. അത് അങ്ങനെ ഒരു സൈഡിലൂടെ പോകുന്നു. ഇനി മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഈ ചെക്കൻ അസ്ലയുടെ മഹർ കിട്ടുന്ന സമയത്തേക്ക് അവളുടെ നെറ്റിയിൽ ഒന്ന് രണ്ടു മൂന്ന് ചുംബനം കൊടുത്തു. അതായത് ചിലവർക്ക് വിഷയം, ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഇവൻ ഉമ്മ വെച്ചതാണ് ഇപ്പൊ ചിലരുടെ പ്രശ്നം. ഇതിലെ കമന്റ് ബോക്സിൽ ചില കമന്റുകൾ ഞാൻ വായിച്ചിടാം. ചെക്കന്റെ കാട്ടിക്കൂട്ടിൽ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്, എവിടെയോ എന്തോ തകരാറ് പോലെ. ഈ പയ്യന്റെ പെരുമാറ്റം എന്തോ പോലും, ലോകത്ത് വേറെ പെണ്ണില്ലാത്ത പോലെ, അമിതമായാൽ അമൃതവും വിഷം. ഇതാണ് കമന്റ് ബോക്സ്. അതായത് ചെക്കനൊന്ന് മഹർ കെട്ടുന്ന സമയത്തൊന്ന് നെറ്റിയിൽ ചുംബിച്ചതിനാണ് ഈ കമന്റുകളൊക്കെ. ഓരോരുത്തരും ഓരോ ടൈപ്പ് ക്യാരക്ടർ ആയിരിക്കും അല്ലെ. ചിലർ ഭയങ്കര എക്സ്പ്രസീവ് ആയിരിക്കും, സ്വന്തം പെണ്ണിനോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അതങ്ങ് പ്രകടിപ്പിക്കും. ആൾക്കാരുടെ പ്രശ്നം എന്താണെന്ന് അറിയാം, ഒരാണായി കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെ മസിലും പിടിച്ച് നിൽക്കണം. പബ്ലിക്കിൽ വെച്ച് പെൺകുട്ടിയോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കാൻ പാടില്ല, അത് റൂമിൽ വെച്ച് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ളത് അല്ലേ.
ആ മെന്റാലിറ്റി വെച്ചാണ് ആൾക്കാർ ഇവിടെ നടക്കുന്നത്. ഏതെങ്കിലും ഒരു ചെക്കനൊരു പെണ്ണിനോട് പബ്ലിക്കിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിച്ച് കഴിഞ്ഞാണെങ്കിൽ എന്തോ തകരാറുള്ള പോലാണ് ആൾക്കാർ ഇവിടെ ട്രീറ്റ് ചെയ്യുന്നത്. എന്തോന്നുണ്ടോ ഇതൊക്കെ? എല്ലാ ആണുങ്ങളും ഒരുപോലാണെന്ന് വിചാരിക്കരുത്, ഓരോരുത്തരും ഓരോ ടൈപ്പാണ്. പ്രത്യേകിച്ച് അംജു എന്ന് പറയുന്നത് ജോലി ചെയ്യുന്നത് എന്തോ അമേരിക്കയിൽ എങ്ങാനാണ് അല്ലെ. സ്വാഭാവികമായിട്ടും അവിടുത്തെ കൾച്ചർ നമുക്ക് നല്ലോണം അറിയാം. അവിടുത്തെ ആളുകൾ കുറച്ചും കൂടെ എക്സ്പ്രസീവ് ആണ്. കമുകി കമ്മമാർക്ക് ഉമ്മക്കണം തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അവർ പബ്ലിക്കിൽ അങ്ങ് ഉമ്മക്കും. അവിടുത്തെ ആൾക്കാർക്ക് അത് യാതൊരു പ്രശ്നവുമില്ല. സ്വാഭാവികമായിട്ടും അത് കണ്ടും കേട്ടും വളർന്നൊരു ചെക്കനാണിത്. അപ്പൊ അതേമാതിരി പുള്ളിക്കാരന് താല് കിട്ടിയ സമയത്ത് ഇവളോട് സ്നേഹം തോന്നി, അങ്ങ് നെറ്റിയിൽ ചുംബിച്ച് റൂമിൽ എത്തണവരെ കാത്തിരുന്നില്ല. നെറ്റിയിലോട് ചുംബിച്ച്, ചുണ്ടിലൊന്നുമില്ലല്ലോ, നെറ്റിയിൽ ചുംബിച്ച് നന്നായി. ചുണ്ടിലെങ്ങനായിരുന്നെങ്കിൽ എന്റെ അമ്മോ, വേറെ എന്തെങ്കിലും പറഞ്ഞു തന്നെ ആൾക്കാർ. എന്താ ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെയെന്നുള്ളത് ഞാൻ ചിന്തിച്ചു പോകുന്നു. പിന്നെ അറിയാലോ, അസ്ലാം മാലിക്ക് മുമ്പ് ഒരു കാമുകൻ ഉണ്ടായിരുന്നു. ബ്രേക്കപ്പ് അതിന് ശേഷമാണ് ഈ കല്യാണം നടക്കുന്നത്. അപ്പൊ അതിനെയും പൊട്ടി പിടിച്ചോണ്ട് നടക്കുന്നുണ്ട് വേറെ ചില ടീംസ്. ഇവർ മുൻ കാമുകൻ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഇവൾ അങ്ങനത്തെ പെണ്ണാണ് ഇങ്ങനത്തെ പെണ്ണാണെന്ന് പറഞ്ഞുകൊണ്ട് വേറെ കുറെ ടീംസ് നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ വിഷയമല്ല, ക്ലോസ് ആയ ചാപ്റ്ററാണ്. അതും വെച്ച് പിന്നെ ഇങ്ങനെ നടക്കുന്നതിനാണ്, അതവിടെ കഴിഞ്ഞ് അങ്ങ് പൂട്ടി വെച്ചേക്ക്. അതൊക്കെ കണ്ടു മനസ്സിലാക്കിയും കൊണ്ടൊക്കെയാണ് ഇപ്പൊ ചെക്കൻ ഇവളെ സ്വീകരിച്ചത്. പിന്നെയും അതും പറഞ്ഞ് ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന പറയുന്നത് വളരെ മോശമാണ് കേട്ടോ. അവരെങ്ങനെയും ജീവിച്ചോട്ടെ, അവരെ അവരുടെ ലൈഫായി. എന്തിനാണ് ഇങ്ങനെ തോന്നിയ ദിവസം പറഞ്ഞെടുക്കുന്നത്? അധികം എനിക്കൊന്നും പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താങ്കൾ കമന്റ് ബോക്സിലേക്ക് പൊടുത്തുമ്പോൾ നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.